വെള്ളാഞ്ചിറ ക്ഷേത്ര ശ്രീകോവിലുകൾക്ക് തീയിട്ട സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. എന്നാൽ പ്രതിയെ പിടികൂടാതെ പോലീസ് അന്വേഷണം മന്ദഗതിയിലാണ് എന്ന ഭക്തന്മാരുടെ, വിശ്വാസികളുടെ അഭിപ്രായമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് വെള്ളാഞ്ചിറ ആയിരവല്ലി ശ്രീധർമ്മ ക്ഷേത്രത്തിലെ ശ്രീകോവിലുകൾക്ക് സാമൂഹിക വിരുദ്ധർ തീയിട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ച അവസ്ഥയിലാണ്. കഴിഞ്ഞ ഏപ്രിൽ 26-നായിരുന്നു ക്ഷേത്രത്തിന്റെ രണ്ട് ശ്രീകോവിലുകൾ സാമൂഹ്യ വിരുദ്ധർ അശേഷം തീയിട്ട നശിപ്പിച്ചത്. അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ വാർഷികം നടക്കാനിരിക്കെയായിരുന്നു ക്ഷേത്രത്തിൽ അനിഷ്ട സംഭവങ്ങൾ നടന്നത്. സംഭവം നടന്ന പിറ്റേ ദിവസം ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനിടെയായിരുന്നു ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് പോലീസ് എത്തി പ്രാഥമിക അന്വേഷണം നടത്തി മടങ്ങുകയായിരുന്നു. പ്രതികളെക്കുറിച്ചുള്ള മതിയായ തെളിവുകൾ ലഭിച്ചുവെന്നും പോലീസ് അറിയിച്ചിരുന്നതാണ്. എന്നാൽ പിന്നീട് അന്വേഷണത്തിൽ യാതൊരു പുരോഗമനവും ഉണ്ടായില്ല. ക്ഷേത്ര പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പുറംപണികൾ നടക്കുകയായിരുന്നു. ഈ സമയത്താണ് ശ്രീകോവിലിന്റെ വാതിൽ കത്തി നശിച്ച നിലയിൽ ജോലിക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വാതിലുകൾക്ക് മുന്നിൽ വിറക് കൂട്ടിയിട്ട് തീവച്ച നിലയിലായിരുന്നു ശ്രീകോവിലിന്റെ വാതിലുകൾ. വാതിലുകൾ ഭാഗികമായി കത്തി നശിക്കുകയും ചെയ്തിരുന്നു. മെയ് 2-നായിരുന്നു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ വാർഷികം നടന്നത്. മോഷണ ശ്രമത്തെ തുടർന്നാണ് തീയിട്ടത് എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. പലതവണ ഭക്തജനങ്ങളും ക്ഷേത്രസമിതിയും ഇക്കാര്യം അന്വേഷിച്ചു എങ്കിലും പോലീസ് തൃപ്തികരമായ മറുപടിയല്ല തിരിച്ചു നൽകിയത്. സംഭവത്തിൽ നെടുമങ്ങാട് CI ആയിരുന്ന സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായിരുന്നു ആദ്യം കേസ് അന്വേഷിച്ചത്. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അന്വേഷണത്തിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടായില്ല. സംഭവം നടന്ന് മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് ശേഷവും ഈ വിഷയത്തിൽ മൌനം പാലിക്കുകയാണ് പോലീസ്. ഈ സാഹചര്യത്തിൽ ഉത്സവത്തിന് ശേഷം മെയ് 1 ഭക്തജനങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്ഥലം മാറി എന്ന് കാണിച്ച് പോലീസ് അന്വേഷണം വലിച്ചിഴക്കുകയായിരുന്നു. പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തിയ ശേഷം അന്വേഷണം പുരോഗതിയിലാണ് എന്നും മതിയായ തെളിവുകൾ ലഭ്യമായിട്ടുണ്ട് എന്നും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും അറിയിച്ചുവെങ്കിലും കേസിൽ കാര്യമായ ഒരു പുരോഗതിയും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. 5 മാസം കഴിഞ്ഞിരിക്കുകയാണ് സംഭവം നടന്നത്. പോലീസിന് പ്രതികളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. കേസിൽ ഒരു തുമ്പുണ്ടാക്കാനും സാധിച്ചിട്ടില്ല. എന്നാൽ ഈ സംഭവത്തിൽ ക്ഷേത്ര ഭരണസമിതിക്ക് കൃത്യമായ പങ്കുണ്ട് എന്നും പോലീസും ഭരണസമിതിയും തമ്മിൽ ഒത്തുകളിക്കുകയാണ് എന്നാണ് നാട്ടുകാരും ഭക്തജനങ്ങളും പറയുന്നത്. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടിയില്ല എങ്കിലും ക്ഷേത്ര ഭരണസമിതിക്കും നെടുമങ്ങാട് പോലീസിനെതിരെയും ശക്തമായ പ്രതിഷേധം നടത്തുമെന്നാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ അറിയിച്ചിരിക്കുന്നത്. റബ്ബർ കുറവാണോ? റബ്ബർ കമ്പ് അല്ല, റബ്ബർ കമ്പ് അല്ലേ? മോഷണമൊന്നും അല്ല. അല്ല, ന്യൂസ് ഡെസ്ക് കർമാനുസ്.